ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയുന്നത് ടാറ്റ ഇൻഡിക്കയാണ് വണ്ടി. അപ്പോൾ ഇതിൻ്റെ കംപ്ലയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല. അപ്പോൾ കസ്റ്റമർ കംപ്ലയിൻറ്റ് വണ്ടി സ്റ്റാർട്ട് ആവുന്നതിന് മുമ്പേ നല്ല രീതിയിലുള്ള നോക്കിംഗ് സൗണ്ട് കട നോക്കിംഗ് സൗണ്ട് ഉണ്ടായിരുന്നു. നോസിലടിക്കുന്ന പോലുള്ള സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വണ്ടി നമുക്ക് എന്താണ് കംപ്ലയിൻ്റ് എന്ന് നോക്കാം. നമ്മളിപ്പോൾ ഇതിൻ്റെ ടൈമിംഗ് സൈഡ് അഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലെന്താണ് കംപ്ലയിൻ്റ് നമുക്ക് നോക്കാം. നമ്മളിപ്പോൾ ഇതിൻ്റെ ടൈമിംഗ് സൈഡിൻ്റെ ഭാഗത്തോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ടൈമിംഗ് സൈഡിൻ്റെ ഭാഗത്ത് നോക്കുമ്പോൾ ഈ ടൈമിംഗ് ബെൽറ്റ് പുറത്തോട്ട് കുറച്ച് ചാടി കിടക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതായത് ടൈമിങ്ങിൻ്റെ ഇത്രയും ഭാഗം ഔട്ടറിലോട്ട് വന്നിട്ടുണ്ട്. ഈ ടീത്ത് ഇവിടെ മുകളിലോട്ട് വെളിയിലോട്ട് ചാടി കിടപ്പുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അവസരം വരണമെന്നുണ്ടെങ്കിൽ ഒന്നിൻ്റെ ടെൻഷൻ്റെ കംപ്ലയിൻറ്റ് വരണം, അല്ലെങ്കിൽ വാട്ടർ പമ്പിന് കംപ്ലയിൻറ്റ് വരണം, അല്ലെന്നുണ്ടെങ്കിൽ ടീത്തുകൾ ഏതെങ്കിലും ഈ ഐഡിൽ പുള്ളികൾക്ക് ഏതെങ്കിലും കംപ്ലയിൻറ്റ് വന്നിട്ട് അത് ചരിഞ്ഞിട്ട് ടൈമിങ് ചാടി കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ടാവില്ല, വാൽവ് ഇടിക്കുന്ന ഒരു അവസരവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഇതിൽ എന്താണ് സംഭവിച്ചതിനേക്ക് നോക്കാം. ഇതിൽ നമ്മൾ നോക്കുന്ന സമയത്ത് ഇതുവഴി നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ വാട്ടർ പമ്പ്, അതായത് നമ്മൾ ഈ കാണുന്നതാണ് ഇതിൻ്റെ വാട്ടർ പമ്പ് എന്ന് പറയുന്നത്. ഇതിൻ്റെ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വാട്ടർ പമ്പിൻ്റെ പുള്ളി കാണാനായിട്ട് സാധിക്കും. ഈ കാണിക്കുന്നതാണ് ഇതിൻ്റെ വാട്ടർ പമ്പ്. ആ വാട്ടർ പമ്പ് നമുക്ക് ചരിഞ്ഞിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ വാട്ടർ പമ്പ് അങ്ങനെ ചരിഞ്ഞിരിക്കണം എന്നുണ്ടെങ്കിൽ വാട്ടർ പമ്പിൻ്റെ ബെയറിങ് പോയിട്ട് നേരെ വാട്ടർ പമ്പ് ചരിഞ്ഞു. അത് ഈ ഭാഗത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഈ ടീത്തും വാട്ടർ പമ്പിൻ്റെ, ഈ കാണുന്ന വാട്ടർ പമ്പിൻ്റെ ടീത്തൂടെ ചരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വാട്ടർ പമ്പിൻ്റെ ബെയറിങ് പോയിട്ട് വാട്ടർ പമ്പ് ശകലം താഴോട്ട് ചരിഞ്ഞ് ബെൽറ്റിൻ്റെ ടെൻഷൻ കുറഞ്ഞ് ബെൽറ്റ് ചാടിപ്പോയിട്ട് ടൈമിങ് ഔട്ടായിട്ട് വാൽവ് ഇടിക്കുന്ന സൗണ്ടാണ്. അത് വാൽവും ടാപ്പറ്റ് പൊട്ടാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല, കാരണം കൂടുതൽ കംപ്ലയിൻറ്റിലോട്ട് അത് പോകും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കംപ്ലയിൻ്റ് എന്ന് പറയുന്നത്. ഈ വാട്ടർ പമ്പ് ചരിഞ്ഞിരിക്കുന്ന നമുക്ക് കറക്റ്റായിട്ട് കാണാനായിട്ട് സാധിക്കും. നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ടൈമിംഗ് ബെൽറ്റ് നമ്മൾ മാറുന്ന അവസരത്തിൽ കറക്റ്റായിട്ട് വാട്ടർ പമ്പ്, അതുപോലെ തന്നെ ഐഡിൽ ബെയറിങ്ങുകൾ, ടെൻഷൻ ബെയറിങ്ങുകൾ, ഇതൊക്കെ കറക്റ്റായിട്ട് മാറ്റി വിടണം എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ടൈം ബെൽറ്റ് മാത്രം മാറി വിടും, കുറേ ഓടി കഴിയുമ്പോഴത്തേക്ക് വാട്ടർ പമ്പ് ഉണ്ടാവും. പിന്നെയും പ്രത്യേകിച്ച് ഡീസൽ വണ്ടിയെ സംബന്ധിച്ചിടത്തോളം പിന്നീട് എഞ്ചിൻ ഫുള്ള്, ഇതിനെ സംബന്ധിച്ച് ഇനി ഇപ്പോൾ ഹെഡും കാര്യങ്ങളൊക്കെ നമുക്ക് ഫുള്ളായിട്ട് ഇളക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ടാപ്പറ്റ് പൊട്ടിയിട്ടുണ്ട്. കാരണം ഈ സൈഡിൽ നിന്ന്, ഈ നാലാമത്തെ സിലിണ്ടറിൻ്റെ സൈഡിൽ നല്ല രീതിയിലുള്ള സൗണ്ട് കേൾക്കുന്നുണ്ട്. മീൻസ് നാലാമത്തെ ടാപ്പറ്റ് എന്തായാലും പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്, വാൽവും ബെൻഡാവാനുള്ള ചാൻസ് ഉണ്ട്. വാൽവ് വന്ന് ഇടിക്കുന്നതുകൊണ്ടാണ് ഈ ടാപ്പറ്റ് പൊട്ടാനുള്ള ചാൻസ് വന്നത്. അതുകൊണ്ടാണ് അത്രയ്ക്ക് സൗണ്ട് വരാനുള്ള മെയിനായിട്ടുള്ള ഒരു കാരണം. അപ്പോൾ ഈ ടൈം ബെൽറ്റ് മാറുമ്പോൾ കറക്റ്റായിട്ട് തന്നെ ഇത് മാറിവിടും. ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആ വാട്ടർ പമ്പ്, ഈ കാണുന്നതാണ് ഇതിൻ്റെ വാട്ടർ പമ്പ് വരുന്നത്. ആ വാട്ടർ പമ്പിൻ്റെ പുള്ളി കറക്റ്റായിട്ട് ചരിഞ്ഞിരിക്കുന്ന ഒരു അവസരം. അതുപോലെ തന്നെ ഇത്രയും ബെൽറ്റ് ഈ ടെൻഷനിൽ നിന്ന് മാറി. ആ വാട്ടർ പമ്പ് ചരിഞ്ഞത് കൊണ്ടാണ്, വാട്ടർ പമ്പ് നോക്കിക്കഴിഞ്ഞാൽ ആ ടീത്ത് അത്രയും ഭാഗം അകത്തേക്കൊണ്ട് ബാക്കി ഇങ്ങോട്ട് ചരിഞ്ഞിരുന്നു. അങ്ങനെ വണ്ടി ഓട്ടത്തിൽ ടൈമിങ് ഔട്ടായി. അതാണ് ഇതിനകത്ത് മെയിനായിട്ട് വന്നേക്കുന്ന ഒരു കാരണം. അപ്പോൾ വണ്ടിയുള്ളവർ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. ഈ ടൈമിംഗ് ബെൽറ്റ് കറക്റ്റായിട്ട് സമയങ്ങൾ മാറുമ്പോൾ, ടൈം ബെൽറ്റ് മാറുമ്പോൾ ഈ ടൈമിങ്ങിൻ്റെ സൈഡിലുള്ള ഐഡിൽ പുള്ളികൾ, അതുപോലെ തന്നെ അതിൻ്റെ സീലുകൾ, വാട്ടർ പമ്പ്, ഇതൊക്കെ കറക്റ്റായിട്ട് തന്നെ മാറ്റി വിടുക. അപ്പോൾ ടാറ്റ ഇൻഡിക്കയുടെ സ്റ്റാർട്ടിംഗ് ട്രബിളിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കിയത്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.